ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഞ്ജൂസ് ഹോമിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാനായി വെറും 3 ചേരുവകൾ മാത്രം മതി. വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു അടിപൊളി സ്നാക്സ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മെയിനായിട്ട് ഇവിടെ ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചരി മാവ്, അധികം തിക്കും അല്ല അധികം ലൂസും അല്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കണം. പിന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടി വേണം. ആദ്യം ഡേറ്റ്സ് മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർക്കാതൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഇനി തേങ്ങ ചിരകിയതും കൂടി ചേർക്കണം. രണ്ടും കൂടി വീണ്ടും ഒന്ന് അരച്ചെടുക്കണം. ദാ അങ്ങനെ തേങ്ങയും ഡേറ്റ്സും അരച്ചെടുത്തു. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. എന്നിട്ട് അരിമാവിൽ മുക്കി എണ്ണയിൽ വറുത്തെടുക്കണം. പച്ചരി മാവായതുകൊണ്ട് നല്ല ക്രിസ്പി ആയി കിട്ടും. പാത്രത്തിൽ എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഓരോന്നായി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മുരിഞ്ഞു വരണം. ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ മറുവശവും മുരിച്ചെടുക്കാം. ഇനി ഇത് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കി ഡേറ്റ്സും വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണം. എല്ലാവരും ഡേറ്റ്സ് ഫ്രൈ ചെയ്യാറുണ്ടല്ലേ? തേങ്ങയും കൂടി ചേരുമ്പോൾ അതിനേക്കാളും ടേസ്റ്റാണിത്. നമ്മുടെ ഡേറ്റ്സ് കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ ഡേറ്റ്സും തേങ്ങയൊക്കെ കൂടി ചേർന്ന് ഒരു രുചിയാണ്. എത്ര ഈസിയായി തയ്യാറാക്കാമല്ലേ? കുട്ടികൾക്കൊക്കെ 4 മണി പലഹാരമായി തയ്യാറാക്കി കൊടുക്കാം. എത്ര കഴിച്ചാലും മതി വരില്ല. സ്വാദിഷ്ടമായ ഈ ഈവനിങ് സ്നാക്സ് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുമല്ലോ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. കീപ്പ് ഓൺ വാച്ചിങ് അഞ്ജൂസ് ഹോം. ബൈ.